Hello students, in the Advanced Financial Accounting, Module 4 I Branch Accounting, Illustration 4 is the question. First January 2018, Head Office Madure branch open. Then, Head Office is the goods branch sales. Sales are under cash item, credit item. Goods sent to branch 80,000. That is, how many goods are head office in the branch like the check sent to branch for rent 3,000, salary 4,000, office expenses 1,100. That is, total 8,100. This branch the expenses in head office in the cash sales, credit sales. That is, the branch under retail sale in the other paranoia, other end to one of the cash received from debtors 32,000. That is, the credit sale in the other theater, 40,000 in the credit sale in the other theater, 32,000 rupees under the retail taken. Pin a stock in debtors in a closing balance 6,000, 8,000 in 2018, Madurai branch account prepare ennaanu paranjirikkunnu question manasilayennu vicharikkunnu head office inna branchilekku ethra veda goods aichittunde branchil ethra expenses undayittunde adine head office inna check aichittunde adu pole branchil rendu reethil sale nadathittunde cash sale credit sale adu rendum thannittunde credit sale nadathiyathile ethra rupa thirichu nammal receive cheyittunde adu thannittunde adu pole closing balances rendu karyangal thannittunde stock inde debtors ne idu vechittu Madurai branch account prepare ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ആൻസർ നോക്കാം മദുരൈ ബ്രാഞ്ച് അക്കൗണ്ട് ഫോർ ദി ഇയർ എൻഡ് 31st December 2018 അക്കൗണ്ട് വരയ്ക്കുക അപ്പോൾ നമ്മൾ ആദ്യമേ ഡെബിറ്റ് സൈഡിൽ കാണിക്കുന്ന എത്ര രൂപയുടെ ഗുഡ്സ് ആണ് ബ്രാഞ്ചിലേക്ക് കിട്ടിയത് ഗുഡ്സ് സെൻഡ് ടു ബ്രാഞ്ച് 80,000 അതിന് ശേഷം ടു ബാങ്ക് എന്ന് പറഞ്ഞ ബ്രാഞ്ചിൽ ഉണ്ടായ എക്സ്പെൻസസുകളാണ് കാണിച്ചേക്കുന്നത് 8,100 ഇനി ക്രെഡിറ്റ് സൈഡിൽ ബൈ ബാങ്ക് ക്യാഷ് സെയിൽസും ഡെബ്റ്റേഴ്സും കാണിക്കുന്നുണ്ട് അതായത് നമ്മൾ എത്ര ഇവിടെ സെയില് ക്യാഷായിട്ട് നടത്തിയിട്ടുണ്ട് അതുപോലെ ഡെപ്റ്റേഴ്സ് കടം കൊടുത്തിരിക്കുന്ന അതായത് ക്രെഡിറ്റ് സെയില് നടത്തിയിട്ട് എത്ര ഇവിടെ തിരിച്ചു കിട്ടിയതുള്ളതെന്നാണ് ആ 32,000 കാണിച്ചേക്കുന്നത് നമ്മൾ ഒരിക്കലും ബ്രാഞ്ച് അക്കൗണ്ട് വരയ്ക്കുമ്പോൾ ക്രെഡിറ്റ് സെയില് എന്നൊരു ഐറ്റം നിങ്ങളുടെ ക്വസ്റ്റിനെ തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ റെക്കോർഡ് ചെയ്യത്തില്ല പകരം ക്രെഡിറ്റ് സെയില് നടത്തിയിട്ട് എത്ര രൂപ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ടോ അത് മാത്രമേ നമ്മൾ റെക്കോർഡ് ചെയ്യത്തുള്ളൂ പിന്നെ ബാലൻസ് കാരിഡ് ഓൺ ബ്രാഞ്ച് സ്റ്റോക്കും ഡെപ്റ്റേഴ്സിൻ്റെയും ക്ലോസിങ് ബാലൻസുകളാണ് 6,000, 8,000 ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ അതിനുശേഷം അക്കൗണ്ട് ബാലൻസ് ചെയ്യുക ബാലൻസ് ചെയ്യുമ്പോൾ ഡെബിറ്റ് സൈഡിലാണ് കുറവ് വരുന്നത് 19,900 അതിന് നമ്മൾ പ്രോഫിറ്റ് ആ ലോസ് അക്കൗണ്ടിലേക്ക് പോസ്റ്റ് ചെയ്യുക അത് പ്രോഫിറ്റ് ആണ് അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോബ്ലം മനസ്സിലായെന്ന് വിചാരിക്കുന്നു വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോബ്ലം ആണ് ഇതിനകത്ത് പ്രത്യേകിച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും പറയുന്നില്ല ഹെഡ് ഓഫീസിൽ നിന്ന് എന്തുമാത്രം ഗുഡ്സ് അയച്ചു അവിടെ ഉണ്ടായ എക്സ്പെൻസസ് ഹെഡ് ഓഫീസ് എത്ര എമൗണ്ട് കൊടുത്തു അവിടെ അവരെങ്ങനെയാണൊക്കെയാണ് സെയിൽ നടത്തിയിട്ടുള്ളത് അതിൻ്റെ ക്ലോസിംഗ് ബാലൻസ് ഇത്രയും ചെയ്ത് കഴിഞ്ഞ് ടാലിയാക്കുക അപ്പോൾ ബ്രാഞ്ച് അക്കൗണ്ടിൻ്റെ മറ്റൊരു പ്രോബ്ലമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം